തന്നെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതികളെ വെറുതെ വിട്ടതിൽ നീതി കിട്ടിയില്ലെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കണം. കോടതി നടപടിയിൽ അസ്വാഭാവികത ഉണ്ടായതായി ജയരാജൻ ആരോപിച്ചു. മറ്റൊരു ബെഞ്ചിലേക്ക് മാറേണ്ട കേസ് ധൃതിപ്പെട്ട് അതേ ജഡ്ജ് വാദം കേട്ടതിലാണ് അസ്വാഭാവികത. ആശങ്ക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ December 26 തന്നെ അറിയിച്ചിരുന്നുവെന്നും ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. 1999 തിരുവോണ ദിവസം തന്നെ വീട്ടിലെത്തി RSS സംഘം കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികളെ വിട്ടതിൽ ഇര എന്ന നിലയിൽ തനിക്ക് നീതി കിട്ടിയിട്ടില്ലെന്ന് പി ജയരാജൻ പറഞ്ഞു. ഈ വിധി അക്രമത്തിന്റെ ഇരയെന്ന നിലക്ക് എനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന തോന്നലാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പ്രതികളെ വെറുതെ വിട്ട സംഭവം ഉണ്ടായെങ്കിലും ഇപ്പോൾ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തിന് ഭംഗമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. ഒരു കാര്യം ജനങ്ങളോട് പറയാനുള്ളത്, ഇപ്പൊ 24 വർഷങ്ങൾക്ക് മുമ്പാണല്ലോ അക്രമ സംഭവം നടന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ ഉടനീളം വലിയ നിലക്ക് രാഷ്ട്രീയ സംഘർഷമുണ്ടായി, അക്രമങ്ങൾ അതുപോലെ തന്നെ കൊലപാതകങ്ങളൊക്കെ ഉണ്ടായി. ഇന്ന് ദീർഘകാലമായി സമാധാന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ആ സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുത്തുന്ന യാതൊരു കാര്യവും ഈ വിധിയെ തുടർന്ന് ഉണ്ടാവരുത് എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു ബെഞ്ചിലേക്ക് മാറേണ്ട കേസ് ധൃതിപ്പെട്ട് അതേ ജഡ്ജ് വാദം കേട്ടതിൽ അസ്വാഭാവികതയുണ്ട്. ഈ ആശങ്ക താൻ December 26 ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ അറിയിച്ചിരുന്നു. ഈ കോടതിയിലെ നടപടിക്രമങ്ങളിൽ അസാധാരണമായിട്ടുള്ള ചില കാര്യങ്ങൾ വന്നതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് December 26 ഞാനൊരു പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ കോപ്പി മാധ്യമപ്രതിനിധികൾക്ക് നൽകുന്നുണ്ട്. അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഭാഗികമായി വാദം കേട്ട കേസ് എന്ന നിലയിലാണ് ഇപ്പോഴത്തെ ബെഞ്ച് വിധി പറഞ്ഞത്. ഇക്കാര്യം കോടതി താൻ പറഞ്ഞതിലെ അസ്വാഭാവികത കോടതി നടപടികളുടെ വീഡിയോ പരിശോധിച്ചാലും വ്യക്തമാകുമെന്നും പി ജയരാജൻ പറഞ്ഞു. വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകണം. തനിക്ക് കക്ഷി ചേരാൻ പറ്റുമോ എന്ന കാര്യം നിയമ വിദഗ്ധരുമായി ആലോചിക്കുമെന്നും പി ജയരാജൻ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കണ്ണൂർ.